എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുന്നത് കണ്ണൂർ ജില്ലയിലെ തിരുമേനിക്കടുത്തുള്ള കോറാളിയിലുള്ള കാവേരികുളം ക്ഷേത്രവും അതുപോലെ തന്നെ മണികിലിക്കാൻ പാറ എന്നൊരു കൗതുകം നിറഞ്ഞൊരു പാറയും അതുപോലെ തന്നെ ആമപ്പാറ എന്നീ രണ്ട് കാഴ്ചകളാണ് കാണിക്കുന്നത്. തിരുമേനി ടൗണിൽ നിന്ന് ചെറുതായ കയറ്റം കയറിയിട്ട് വേണം അവിടെ എത്തുന്നെങ്കിൽ ഒരു ജീപ്പിന് പോകാൻ പാകത്തിന് മാത്രമുള്ള റോഡാണ്. കോൺക്രീറ്റ് ഉണ്ട്, അതുപോലെ തന്നെ പകുതി ടാറിങ് ഉണ്ട്, അങ്ങനെയുള്ള റോഡ്. നമ്മൾ കയറ്റം കയറി അങ്ങ് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കാവേരികുളം ക്ഷേത്രം കാണിച്ചുകൊണ്ടുള്ള ബോർഡ് നമുക്കിപ്പോൾ അവിടെ കാണാൻ പറ്റും. ഇത് ആമപ്പാറ, മണികിലിക്കാൻ പാറ, ശ്രീകൃഷ്ണ കാൽപ്പാത മറ്റൊരു റോഡുണ്ട്. നമ്മൾ ഈ വഴി ആദ്യം നടന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നത് മണികിലിക്കാൻ പാറയാണ്. ഈ പാറയ്ക്ക് നമ്മൾ മറ്റൊരു കല്ല് വെച്ച് തട്ടിക്കഴിഞ്ഞാൽ ഒരു മണിയുടെ ഒരു സൗണ്ടാണ് ഉണ്ടാവുക. ഞാനൊരു കല്ല് വെച്ച് എനിക്ക് ഈ പാറയെ തട്ടി കാണിക്കാം, അപ്പോൾ അതിൻ്റെ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. കൈ കൊണ്ട് എടുക്കുന്നുണ്ട് അതേ സൗണ്ട്. ഇനി ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ഭയങ്കര മുള്ള അതിനൊക്കെ കൈത്താങ്ങ് നിൽക്കുന്ന ഇത് ഫുള്ള് വലിയ പാറക്കൂട്ടങ്ങളാണ്. ഈ പാറയുടെ അടക്കാണ് കേട്ടോ. കൈ കയറിപ്പോയി. അയ്യോ അയ്യോ. നമ്മളെ കൂട്ടത്തിലെ രണ്ട് ചങ്ങായിമാരാണ് ഇവർ, യദു ആൻഡ് ദിനുരാജ്. ദിനു എന്നെല്ലാം പറഞ്ഞാൽ ഭയങ്കര ഓഫ് റോഡിൻ്റെ ഡ്രൈവ് ചെയ്യുന്ന ആളാണ്. അവൻ്റെ വണ്ടി ഹിമാലയൻ വണ്ടി വന്നിട്ടുണ്ട്. ഞാൻ ഇവിടെ ഹോണ്ട ആക്റ്റീവ 3Gക്ക് വന്നത്, സ്കൂട്ടിക്കാണ് ഞാൻ വന്നത്. രണ്ടും കയറി. പക്ഷേ ഇവൻ കുറച്ച് സ്പീഡിൽ വന്നു, നമ്മൾ നടന്ന് വന്നു എന്ന് പറഞ്ഞ പോലെ. നിങ്ങൾക്ക് അപ്പുറത്ത് അമ്പലം സൈഡ് കൂടി കാണിച്ചു തരാം. അമ്പലം അപ്പുറത്തുണ്ട്. ഇതൊക്കെ പാറ എന്നൊക്കെ പറഞ്ഞാൽ അടാരം പാറകളാണ് അങ്ങ് വരെ. അപ്പോൾ ഈ സൈഡ് കൊണ്ടൊരു കാൽപാദം പോലെ കാണാൻ പറ്റും. കൊണ്ടൊരു 1, 2, 3, 4 വിരലുകളെല്ലാമായിട്ട് ഒരു കല്ലിൽ നമുക്ക് നോക്കി കാണാൻ പറ്റും. അത് ശ്രീകൃഷ്ണൻ്റെ കാൽപാദങ്ങൾ എന്നാണ് പറയുന്നത് ഇവിടെയുള്ള ആൾക്കാരൊക്കെ. ഇതൊക്കെ അതിനൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ ആമപ്പാറ, ആമയുടെ പുറം സൈഡ് പോലെ തോന്നിക്കുന്ന ഡിസൈനാണുള്ളത്. കണ്ടത് ആ പാറക്ക് ഒരു ആമയുടെ പുറന്തോട് പോലെ കാണപ്പെടുന്ന സ്ഥലമാണ് ഈ ഒരു പാറ. നമുക്ക് ഈ നദിയിലൊക്കെ കയറി നിൽക്കാൻ പറ്റും. ഒരാൾക്ക് സുഖമായിട്ടുള്ളിൽ ഇരിക്കാൻ പറ്റില്ല. സുഖമായിട്ടൊന്നും ഇരിക്കാൻ പറ്റൂല, ഇങ്ങനെ ഇരിക്കാൻ പറ്റും മഴക്കൊക്കെ. മഴയത്ത് വളരെ അടിപൊളിയാ. ഈ ഒരു കല്ലായി സപ്പോർട്ട് ചെയ്യുന്നു. ഇതിന്റെ അടിയിൽ അത് പീസായിട്ടുണ്ട്. ഇതൊക്കെ ശരിക്കും പന്നിയൊക്കെ വരുന്നെന്ന് തോന്നുന്നുണ്ട് ഇവിടെ. ഇതാണ് ആമപ്പാറ. ഈ കല്ലിൽ കാണുന്നൊരു ഡിസൈൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു കാൽപാദം പോലെയാണ്. ഇതുപോലെ പല ഡിസൈനുകളും പല കല്ലുകളിലും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെയും കണ്ടപ്പോൾ ഒരു കാലിൻ്റെ പാദം പോലെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ താഴെ ശ്രീകൃഷ്ണ കാൽപാദം എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഇത് കാണുന്നവരുടെ മനസ്സ് പോലിരിക്കും വിശ്വാസത്തിലാണോ അല്ലാതെയാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ. തിരിച്ചു വരുന്ന വഴിയിൽ നിറയെ മുള്ളുകളാണ്. നമ്മുടെ തലയിലും കയ്യിലൊക്കെ ഒരുപാട് മുള്ളുകൾ കൊണ്ടു. ഒരു കാലത്ത് ഇവിടെ ഒരുപാട് ആൾക്കാർ വന്നു പോയ സ്ഥലമായിരുന്നു. ഇപ്പോൾ ആൾക്കാർ വളരെ കുറവാണ്. ഇവിടെ താമസിച്ചിരുന്ന കുടുംബങ്ങളെല്ലാവരും തന്നെ ടൗൺ ഏരിയകളിലോട്ട് മാറിയത് കൊണ്ട് തന്നെ ആൾക്കാർ വളരെ കുറവാണ് ഇവിടെ. അപ്പോൾ അമ്പലം നേരെ ഈ ഒരു റൂട്ടിലാണ് അമ്പലം. ഈ ഒരു റൂട്ടിലാണ് അമ്പലം ഉള്ളത്. ഇവിടുന്ന് ഏകദേശം ഒരു 100 മീറ്റർ താഴെ മാത്രമേ നമ്മുടെ കാവേരികുളം ക്ഷേത്രത്തിലേക്ക് ദൂരമുള്ളൂ. നമ്മുടെ അമ്പലമുള്ളത് ഇത് മലയുടെ ഏറ്റവും ടോപ്പാണ്. അതായത് കണ്ണൂർ ജില്ലയിലെ തിരുമേനിക്ക് കുറേ മുകളിലാണ് കാവേരികുളം. ഇത് കോറാളി സ്ഥലത്തിനടുത്തായിട്ട് വരുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു അമ്പലവും ഇതിനുള്ളിലിപ്പം വിളക്കും അതുപോലെ ഫോട്ടോസൊക്കെ ഉണ്ട്. നമുക്ക് കുറച്ച് കഴിയുമ്പോൾ വിളക്ക് വെക്കാൻ ആളൊക്കെ വരും, അപ്പോൾ നമുക്ക് കാണാൻ പറ്റുള്ളൂ. പിന്നെ വറ്റാത്തൊരു കുളമുണ്ട് ഇവിടെ, അതാണ് ഇവിടെ നമുക്ക് പ്രധാനമായി കാണാൻ പറ്റുന്നത്.
നല്ലൊരു വൈബ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. ഇപ്പം മെയിനായിട്ട് ഈ ഒരു സംഭവമുള്ളൂ. പഴയ കാലത്താരോ ഉണ്ടാക്കി വെച്ചൊരു സംഭവമായത്. കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും എനിക്ക് അറിഞ്ഞുകൂടാ. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് ഭജനകൂടം കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നല്ലൊരു പ്രത്യേക ഒരു അന്തരീക്ഷമാണ് ഇവിടെ. മലയുടെ ഏറ്റവും ടോപ്പിലാണ്. നമുക്ക് അസ്തമനമൊക്കെ കാണാൻ പറ്റും കുറച്ച് കഴിഞ്ഞാൽ. ഇപ്പോൾ കുറച്ചുകൂടി സമയമുണ്ട്, കുറച്ചുകൂടി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അത് അപ്പോൾ നമുക്ക് ആ കുളം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ആഴം എത്രയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത്രമാത്രം ആഴമുള്ളൊരു സംഭവമാണിത്. അത് ചെരിഞ്ഞിട്ടാണ് ഇതിലുള്ള കുളം. ഇപ്പോൾ ഇങ്ങനെ ക്യാമറ ഇങ്ങോട്ട് കാണിച്ചു തരാം. ഇത്ര വെയിലായിട്ട് പോലും ഇതിൽ പിന്നെ വെള്ളം വറ്റാറില്ല. ഇതിപ്പോൾ നല്ല വെയിൽ ടൈമാണ്, എന്നാൽ ഇത്രയും വെള്ളം നമുക്ക് എപ്പോഴും ഉണ്ടാവും ഇവിടെ. ചെറിയൊരു കുളമാണ്. തെക്കിൻ്റെ സൈഡിലുണ്ട്, പക്ഷേ ഇതൊന്നുമല്ല. ഇതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള സംഭവങ്ങൾ. കുടകിലെ ബ്രഹ്മഗിരി മലനിരകളിലെ തലക്കാവേരിയുമായി ഈ ഒരു ക്ഷേത്രത്തിന് ബന്ധമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതായത് തലക്കാവേരിയിലെ കുളത്തിന് സദൃശ്യമായിട്ടുള്ള ഒരു കുളമാണ് നമുക്ക് ഈ കാവേരി കുളത്ത് കാണാൻ പറ്റുന്നത്. ഇവിടെ ഞാൻ മുമ്പ് പറഞ്ഞ ഭജനമഠങ്ങളൊക്കെ മുമ്പുണ്ടായിരുന്നു, ഇപ്പോൾ ഭജനമഠങ്ങളൊക്കെ പോയി. ഇപ്പോൾ അമ്പലത്തിന് മുമ്പിലായി ഇതുപോലെ ചെമ്പകവും അതുപോലെ തന്നെ നാഗലിംഗവും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. ഒരു കണക്കിന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മലനിരകളിലെ ആൾക്കാരുടെ സങ്കടങ്ങളും സങ്കടക്കണ്ണീരുകളൊക്കെ പറഞ്ഞൊടുക്കിയ ഒരിടമാകാം കാവേരികുളം ദേവീക്ഷേത്രം എന്ന് പറയുന്നത്. ഇപ്പോഴും പുനരുദ്ധാരണത്തിൻ്റെ വക്കിൽ നിൽക്കുന്നൊരു സ്ഥലമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇവിടെ നമുക്ക് നോക്കിയാൽ ഒരുപാട് മലകൾ അങ്ങ് കാണാൻ പറ്റും. ഒരുപാട് മലകളപ്പുറം. വൈകുന്നേരം അസ്തമയ സമയത്ത് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കടൽ കാണാൻ പറ്റും. ഈ സൈഡിൽ നിന്ന് ഇരുന്ന് നോക്കി കടൽ കാണാൻ പറ്റും. ക്യാമറ കാണാൻ പറ്റുമോയെന്നറിയില്ല, അത്ര ദൂരത്ത് ഒരുപാട് മലകളുണ്ട്. അത്രയും ടോപ്പിലുള്ളത്. ഇങ്ങനെ എപ്പോഴും കാറ്റാണ്, തണുത്ത കാറ്റാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര ഒരു സംഭവമാണ് ഈ ഒരു ഏരിയ. വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു അമ്പലം മാത്രമേ നമുക്ക് കാണാനുള്ളൂ പ്രത്യേകിച്ചിട്ട്. തലക്കാവേരി സമുദ്രനിരപ്പിൽ നിന്നും 4186 അടി ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് ഏകദേശം അതിനടുത്തോളം വരുമെന്ന് നമുക്ക് വിചാരിക്കാം. കാവേരികുളം ദേവീക്ഷേത്രവും അതുപോലെ തന്നെ ഈ സ്ഥലങ്ങളൊക്കെ കാണാൻ താല്പര്യമുള്ളവർ കണ്ണൂർ ജില്ലയിലെ തിരുമേനി വരിക. അവിടുന്ന് വഴി കാണിക്കുന്ന ബോർഡുകളുണ്ട്. സഹസ്രനാമങ്ങൾ പ്രാർത്ഥനാ തീർത്ഥമാടും എൻ മനം